ഹലോ, എല്ലാവർക്കും സൺഷൈൻ ടേൽസിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ എൻ്റെ ഭർത്തൂൻ്റെ ഒരു കുഞ്ഞു കുക്കിംഗ് വ്ളോഗാട്ടോ. ഞാനുണ്ട് എങ്കിലും ഭൂരിഭാഗം സംഭവങ്ങളും ചെയ്യുന്നത് ഇവൻ തന്നെയാണ്. അപ്പം ഒന്ന് കണ്ടു നോക്കട്ടാ. ഹായ്, ഇന്നുണ്ടല്ലോ എൻ്റെ ഭർത്തു what are you making? Mushroom butter masala? Yeah, he's making that one. That one? Yeah, that one means mushroom butter masala. मटर मशरूम भी कह सकते हो. I said butter, not mutter. Of course, the masala is going to be butter masala. Yeah, I don't want mutter in that though. You no butter? I'm not a fan of mutter. थोड़े से तो डालूंगा. That's gonna be sweet. No, I'm gonna fry them. I don't have no space. If I'm gonna go stand on the other side, then എന്നെ കാണാൻ പറ്റൂല. So I'm hiding here in between the space. I hate wasting that, but इसका गंदा. Any comments? No. എനിക്കുണ്ടല്ലോ ഈ മഷ്റൂം അല്ല, ഈ ഉള്ളി ഇല്ലേ, ഉള്ളിയല്ല സവാള. ഇതുണ്ടോ, ഇത് വെള്ളയാ, എനിക്കിത് ഇഷ്ടല്ല. I don't like this. But he doesn't have any problem with any kind of mushroom. Any kind of onions. Oh yeah, any kind of onions. കണ്ടോ എന്റെ ഭർത്താവിന്റെ കട്ടിംഗ് സ്കില്ല് കണ്ടോ. ഞാൻ കട്ട് ചെയ്യില്ല കേട്ടോ ഇങ്ങനെ. നോ, ഐ ഡോണ്ട് ഡു ദാറ്റ്. എന്റെ ഭർത്താവിന്റെ കണ്ണൊക്കെ എരിയുന്നുണ്ട് കേട്ടോ. കണ്ണടച്ചിട്ട് അരിഞ്ഞു കഴിഞ്ഞു. പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ല ഈ പരിപാടി. കണ്ടോ, മുടുക്കനാണോ മുടുക്കൻ. Today is Bartu's vlog, but Bartu is not talking. Bartu asked me to do the voiceover stuff. I'm a chef, not a vlogger. Say that again. I'm a chef, not a vlogger. See, he's a chef, not a vlogger. അതായത് ഞാൻ വ്ളോഗർ ആണ്, അവൻ ഷെഫ് ആണെന്ന്. റൈറ്റ്? ഐ ആം എ വ്ളോഗർ, യു ആർ നോട്ട് ഷെഫ്. എന്തുട്ടെങ്കിലും അവിടെ എന്തായാലും he makes good food, so I'm happy. I make good food too. Oh, you should say yes. Come on. Sometimes. Always. ഉള്ളി നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രൈ ആയ ഉള്ളിയും നമ്മുടെ തക്കാളി കാരമലൈസ്ഡ് അല്ല, ഇത് കരിഞ്ഞു പോയി എന്നാ തോന്നണേ. നോ കരിഞ്ഞു പോയി. ഓക്കെ, ഇതും തക്കാളിയും പിന്നെ എന്തുന്നു, വെളുത്തുള്ളിയും ഇഞ്ചിയും കാഷ്യൂനട്ടും ഒക്കെ കൂടി ഇട്ടിട്ട് അരച്ചൊരു പേസ്റ്റ് ആക്കുക. Not all the inji, half inji leave, half inji paste. Okay. तो अब हमने कप में जो काजू भिगो के रखा था वो डाल दिया है. साथ में हमारा टमाटो प्योरी है, जिंजर गार्लिक है, और जो कैरमलाइज्ड अनियन है वो भी है. इसका फाइन पेस्ट बना लेंगे. ये हमने डाल दिया जी मसाला. ठीक है जी, इसमें जो डाला था पहले वही है, और तो कुछ नहीं है. इसको मिक्स कर दो. अब इसको कुक करना है अच्छे से. इसमें लून मिर्च हल्दी मसाला सब कुछ है, बस टमाटो कच्चे हैं. ये मसाला अच्छे से कुक होना चाहिए. मशरूम डाल के इसको अभी मिक्स नहीं करना. थोड़ी हीट लगेगी, इसका वॉल्यूम कम हो जाएगा. ढक्कन देके रख देंगे. जितने प्यार से धीरे धीरे बनाओगे उतना बढ़िया बनेगा. यू नो, दैट्स हाउ आई कुक इट. ओके, नीचे वाली मशरूम ने पानी छोड़ना शुरू कर दिया. इसको मिक्स करेंगे अच्छे से. ऊपर से पानी नहीं डालना इसमें, वरना मसाला पतला सा हो जाता.
बस 2-3 चीज़ें डालनी है अब। थोड़ा दूध डालना और थोड़ी मेथी डालनी है ऊपर से और थोड़ी सी शुगर डालनी है। शुगर? हाँ जी, दैट्स व्हाट ब्रिंग आउट द टेस्ट। अच्छा दूध? बॉइल्ड डालना तुम्हें? I'm just asking. I don't know. कच्चा दूध कच्चा ही डालेंगे नानू। Well, I don't know. I haven't seen. मैं हमेशा what is it? बॉईल करके डालते हो? Cream. No, cream. I हाँ have हाँ, seen adding fresh cream. मैं क्रीम है नहीं अभी घर पे, तो क्या करेंगे। ഇവിടെ മഷ്റൂം ബട്ടർ മസാല ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ നാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഹോം മെയ്ഡ്. തടാ, പപ്പടം ഇങ്ങനെ വീർത്ത് വരില്ലേ, അതുപോലെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതേ ഇതും കൂടെ റെഡി ആയിട്ട് നമുക്ക് കഴിച്ചിട്ട് പ്രാർത്ഥിച്ച് സ്കിൻ കെയറും ചെയ്തിട്ട് കിടന്നുറങ്ങാം. ദാറ്റ്സ് ഇറ്റ്. ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. ഐ എം സോ ടയേർഡ്. ഇന്ന് രാവിലെ എനിക്ക് ഏർലി മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. സോ ഐ എം ജസ്റ്റ് വെയിറ്റിംഗ് ഫോർ ദിസ് നാൻ ടു ബി ഫിനിഷ്ഡ് ആൻഡ് ഈറ്റ്. നമ്മൾ ഇന്നൊരു ദിവസത്തേക്കുള്ളത് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അതായത് ഇന്നിപ്പോൾ കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. മഷ്റൂം കറി സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അത് കുക്കൊക്കെ ആയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നല്ലൊരു ദിവസം ആവട്ടെ. എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കുക. ഗോഡ് ബ്ലെസ് യു ഓൾ. ബൈ.